കണ്ടോളി ചാകര കുഴങ്ങി വല വീശി വെച്ചാണ് ഇപ്പോൾ ഇത്. ഇതൊന്നും വീശേണ്ട ആവശ്യമില്ല, കരക്കതാ വെയിലിൽ ഫുള്ളായിട്ട്. അവിടെ വരെ അച്ഛൻകുട്ടി അതാ പെറുക്കണേ, റഷ്യക്കതാ പെറുക്കണേ, ഫുള്ളും മീന്. വല വീതിട്ട് ഇപ്പോൾ അവിടെ ഇട്ടേക്കാണ്. ഇനിയിപ്പോൾ അതിന് എടുത്തിടാഞ്ഞ് വെച്ചാ വല എത്തിനെ പെറുക്കണേനെ കൊണ്ട് വെച്ചാ ഞാൻ കുഴങ്ങി. അവിടെ വരെ മീൻ അവിടെ നിന്ന് ലൈനിൽ ഫുള്ളായിട്ടതാ. ഞാൻ പെറുക്കൽ നിർത്തി ഊതിയിട്ട്